ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ചാനലായ വർഷം ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു സിമ്പിൾ പെയിൻറ്റിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ ചെയ്ത് നോക്കിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടി പ്രയോജനപ്പെടുമല്ലോ എന്ന്, അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിൽ കാണാൻ പറ്റും വാട്ടർ മെലൺ ആണ് ചെയ്യാൻ പോകുന്നത്. അതിന് ആദ്യം വേണ്ടത് ഒരു പെൻസിലാണ്, പിന്നെ കുറച്ച് ബ്രഷുകളും, ഇത്രയും സാധനങ്ങൾ മതി. അപ്പോൾ ബ്രഷുകൾ നിങ്ങളുടെ സൗകര്യപ്രദം എടുക്കാം കേട്ടോ. ഞാനിവിടെ എല്ലാം ചെറിയ ബ്രഷുകളാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അക്രിലിക് പെയിൻറ്റിങ്, പെയിൻറ്റ്സ് വേണം. അതിൽ റെഡ്, വൈറ്റ്, യെല്ലോ, ഗ്രീൻ ആൻഡ് ബ്ലൂ, അത്രയും ആണ് വേണ്ടത്. എപ്പോഴും പറയുന്നത് പോലെ ക്യാൻവാസിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ക്യാൻവാസ് എടുക്കുക, പെൻസിൽ കൊണ്ട് ആദ്യം തന്നെ ഔട്ട്ലൈൻ ചെയ്യുക. സിമ്പിളായിട്ട് വരക്കാൻ പറ്റും, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനേ വേണം. ചിലർക്ക് എങ്ങനെയാണ് വരക്കുന്നതെന്ന് അറിയാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ അവർക്ക് കൂടി ഹെൽപ്ഫുള്ളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വാട്ടർമെലൺ ഈസി ആയിട്ട് വരക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇവിടെ ഔട്ട്ലൈൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്ക് റെഡ് കൊണ്ട് ആ ഒരു റെഡ് കളർ പോർഷൻസ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. ഇപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, റെഡ് ഇടുമ്പോൾ മൊത്തത്തിൽ റെഡ് ഫില്ല് ചെയ്ത് കൊടുക്കണ്ട, കുറച്ച് ഭാഗം വിട്ട് പെയിൻറ്റ് ചെയ്താൽ മതിയാവും. കാരണം നമുക്കത് അതിൻ്റെ ഒരു വൈറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അത് നമുക്ക് ഫില്ല് ചെയ്യാതെ ഒഴിച്ചു വിടുകയാണ് വേണ്ടത്. എന്നിട്ട് ഞാൻ കാണിച്ചിരിക്കുന്നത് പോലെ ബ്രഷൊന്ന് കഴുകി ഒന്ന് റെഡിൻ്റെ പുറമേ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു മെത്തേഡ് അല്ലെങ്കിൽ ആദ്യം തന്നെ നമുക്ക് വാട്ടർ ഒന്ന് ബ്രഷ് ഒന്ന് വാട്ടറിൽ ഡിപ്പ് ചെയ്ത് ഒന്ന് അതിൽ ക്യാൻവാസിലൊന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നീട് കളർ ചെയ്ത് കഴിഞ്ഞാൽ അതും ഇങ്ങനെ സ്പ്രെഡായി കിട്ടുന്നതായിരിക്കും. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ റെഡ് പോർഷൻസൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗ്രീനാണ്. ഗ്രീൻ കൊണ്ടാണ് ബാക്കിയുള്ള ഭാഗങ്ങൾ നമ്മൾ കളർ ചെയ്യുന്നത്. Thank you.
അപ്പോൾ വാട്ടർമെലണിന് ഒരു എഫക്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് സീഡ്സും അതിൻ്റെ ചെറിയൊരു ലൈൻസും ഒക്കെ വരച്ച് ഒന്ന് കംപ്ലീറ്റ് ആക്കി എടുക്കാം. നമുക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ലാസ്റ്റ് ടച്ചാണ് യെല്ലോ വെച്ച് ഒന്ന് ജസ്റ്റ് അതിൻ്റെ അരികുകളൊക്കെ ഒന്ന് യെല്ലോ വെച്ച് പെയിൻ്റ് ചെയ്യുകയാണ്. മൊത്തത്തിൽ വേണ്ട ഒരു എഫക്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ വാട്ടർമെലൺ ഏകദേശം റെഡിയായി. എല്ലാവർക്കും വരയ്ക്കാൻ പറ്റും, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ഐക്കണൊന്ന് ക്ലിക്ക് ചെയ്യുക, കമൻസ് രേഖപ്പെടുത്തുക. ഓക്കെ, താങ്ക് യു, ബൈ ബൈ.